ഞങ്ങളുടെ വീഡിയോ കാണുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും ഒരായിരം നമസ്കാരം. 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 അതെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ പക്ഷികൂടെ കണ്ടല്ലോ, ശബ്ദങ്ങളൊക്കെ വളരെ കുറവല്ലേ? ശബ്ദങ്ങൾ കൂട്ടണം. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഒരു അതിഥിയെ മേടിക്കാൻ പോവാണ്. അത് എന്താണ് ഏതാണെന്നൊക്കെ നമ്മൾ പോകുന്ന വഴി അതിൻ്റെ എത്ര ഡോളർ ചിലവായെന്നൊക്കെ ഞാൻ പറയാം. അതിനു മുമ്പ് ഞാൻ വേറൊരു കാര്യം പറയാം. അതായത് ഒരാഴ്ച മുമ്പ് ഈ കിളിക്കൂട്ടിൽ ഭയങ്കര ഒച്ചയും ബഹളങ്ങളൊക്കെയായിരുന്നു. അതായത് ഞാനൊരു വലിയ കോടീശ്വരനായി എന്ന് വേണമെങ്കിൽ പറയാമല്ലേ എന്ന് ഞാൻ പറയുകയില്ല. കാരണം ചെറിയ ചെറിയ ഡോളേഴ്സൊക്കെ കിട്ടും. കാരണം വേറൊന്നും ഉണ്ടല്ല, നമ്മുടെ ലവ് ബേഡ്സ്, അതായത് നമ്മുടെ ബഡ്ജീസൊക്കെ വിരിഞ്ഞായിരുന്നു. അത് ഞാൻ സത്യം പറഞ്ഞാൽ ഒരു 4 എണ്ണത്തിനെ മേടിച്ച് നേരത്തെ, അതിൻ്റെ പഴയ വീഡിയോ കണ്ട ആൾക്കാർക്ക് അറിയാം, മേടിച്ചാൽ. അപ്പോൾ കക്കരയ്ക്ക് നമ്മുടെ പുറകെ ഇരിപ്പുണ്ട്. പിന്നെ നമ്മുടെ ബഡ്ജീസ് അവൻ മുട്ടയിട്ടു, വിരിഞ്ഞു, പെട്ടെന്ന് ചറവറാന്ന് വിരിയായിരുന്നു സംഭവം. കാരണം വെച്ചാൽ ബഡ്ജിയൊക്കെ ഈ മുട്ട ഇടുക വിരിയുക എന്നൊക്കെ ഭയങ്കര എളുപ്പമാണ് അല്ലേ? ഒട്ടും പ്രതീക്ഷയില്ല അത് പെട്ടെന്ന് ഇങ്ങനെ വിരിയുന്നൊന്നും. അപ്പോൾ അത് കുറേ ആയപ്പം ഭയങ്കര ഒച്ച, അപ്പുറത്തല്ല ഇവിടെല്ലാം വീടുണ്ട്, ഒച്ചയൊക്കെ കിട്ടും. അപ്പോൾ ഞാൻ ഉണ്ടായ കുഞ്ഞുങ്ങൾ ഒക്കെ വിറ്റു. ഏതായാലും ആ കാഴ്ചകളൊക്കെ നിങ്ങളൊന്ന് കണ്ടിട്ട് പോവാ. അല്ല, പണക്കാരനായെന്ന് പറയാൻ പറ്റത്തില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടായ കുഞ്ഞുങ്ങളെ വിറ്റപ്പോൾ കിട്ടിയ കാശ് കൊണ്ട് ഇപ്പോൾ അടുത്ത കുഞ്ഞുങ്ങളെ മേടിക്കാൻ പോകാം. അതെ, അതായത് നമുക്ക് ഇവിടെ നിന്ന് കൂടുതൽ കിളികളൊന്നും വളർത്താൻ പറ്റില്ല. കാരണം ഇച്ചിരി ഒച്ചയും കാണാം, പ്രത്യേകിച്ച് ബഡ്ജിയൊക്കെ ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കും. അപ്പം കഴിഞ്ഞ ആഴ്ച എന്താണ് ഈ കൂട്ടിൽ സംഭവിച്ചത്, ഞാൻ എങ്ങനെ ഒരു കോടീശ്വരനായി അല്ലെങ്കിൽ എങ്ങനെ നമുക്ക് ഡോളർ കിട്ടി എന്ന് നിങ്ങൾ കണ്ടിട്ട് പോവാ. അത് കഴിഞ്ഞ് നേരെ ഞങ്ങൾ ഈ പക്ഷിയെ മേടിക്കാൻ പോവാണ്. കൊണ്ടുവന്ന് റിലീസ് ചെയ്യുന്നതിനാണ് വീഡിയോ. പപ്പായും മമ്മി ഇല്ലാത്തത് മിസ്സാണ് ഞാൻ. കാരണം പപ്പ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മുടെ പക്ഷികൾ ഉണ്ടായപ്പോഴും മേൽനോട്ടം വെച്ചത് റിലീസ്. അത് പറഞ്ഞ വേറൊരു കാര്യം ഓർത്ത് എന്നാ അറിയോ, പപ്പ കഴിഞ്ഞ പ്രാവശ്യം വന്ന് പിന്നെ 2 ഓറഞ്ച് ട്രീ ഒക്കെ മേടിച്ചോണ്ട് വന്നു. അതെന്താണെന്നറിയോ, കൊച്ചുമക്കൾ കഴിച്ചോട്ടെന്ന് പറഞ്ഞോണ്ട് ആരാ ഇപ്പൊ കഴിക്കുന്നത്, അതിന്റെ ഇല പോലും ഇല്ലാതെ. ഈ ബഡ്ജീസിനും അതും കാണിക്കാം. ബഡ്ജീസിന് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, കാരണം അതെല്ലാം തിന്നും. അപ്പോൾ ഏതായാലും നിങ്ങൾ ആ കാഴ്ചകൾ കഴിഞ്ഞിട്ട് പോവാ. കണ്ടു കഴിഞ്ഞ ഉടനെ നമുക്ക് നേരെ പക്ഷിയെ മേടിക്കാൻ പോകാം. അപ്പോൾ ഞങ്ങളൊരു വീട്ടിലേക്ക് വളരെ ഹാർദമായ സ്വാഗതം. പപ്പായ അമ്മയൊക്കെ ആ പോകുന്ന സമയത്തായിരുന്നു ഈ പക്ഷികൾ വിരിഞ്ഞ്. അപ്പം നമ്മൾ ഡിസ്റ്റർബ് ചെയ്യേണ്ട എന്ന് കണ്ടിട്ട് നമ്മളവരെ കാണിച്ചില്ല. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് കാണിച്ച് അവരൊന്നും കണ്ടതേ ഉള്ളൂ. അപ്പം പക്ഷികളെല്ലാം വിരിഞ്ഞ് നമ്മളിനി കോടീശ്വരനായി എന്ന് വേണമെങ്കിൽ എന്ന് ഞാൻ പറയുന്നില്ല. കാരണം ചെറിയ ഡോളേഴ്സൊക്കെ കിട്ടി ഇതൊക്കെ വിറ്റ് കഴിഞ്ഞാൽ. പക്ഷേ നമുക്കതിനൊരു വലിയ ഇൻട്രസ്റ്റ് ഇല്ല. കൂടുതൽ വിരിയാണെങ്കിൽ ചിലപ്പം വിൽക്കും. ഏതായാലും നമ്മുടെ കൂടുതൽ സർപ്രൈസ് കാണിച്ചു തരാം. ഇതിനകത്താണ് ബഡ്ജീസ് എല്ലാം ഇരിക്കുന്നത്. ഏതായാലും നമുക്ക് കാണിച്ചു തരാം. ഇതിനകത്ത് പല വെറൈറ്റിയാണ് ബഡ്ജീസ്. ഇത് കണ്ടില്ലേ, ഇങ്ങനെ തുറക്കാൻ പോവാണ്. ഇതല്ലേ പല വെറൈറ്റി ബഡ്ജീസാണ്, എല്ലാം മേടിച്ചിരിക്കുന്നത്. നല്ല കളറുകളാണ്, നല്ല കളറേഷനാണ് അതിൻ്റെ. കണ്ടില്ലേ, അതായത് ഈ മഞ്ഞയും പച്ചയും കൂടെയാണ് അത് ബ്രീഡായത്. അപ്പോൾ ഏകദേശം നല്ല കളറുകളാണ്. ഞാൻ കാണിച്ചു തരാം. എന്നാ ഇതൊരു കുഞ്ഞാണ്. ഇത് നല്ല രസമുണ്ട് ഇതിനെ കാണാൻ. കണ്ടില്ലേ, നല്ല ക്യൂട്ടാണ്. എനിക്കത് ആണാണോ പെണ്ണാണോ ഇപ്പോൾ അറിയാൻ പറ്റില്ല. നല്ല രസമുണ്ട് ഇതിനെ കാണാൻ. കണ്ടില്ലേ, ഇതൊരു കളറാണ്. ഇങ്ങനെ 2 എണ്ണം. ഇതിൻ്റെ വേറെണ്ണം കൂടെ ഉണ്ട്. ഇതിനകത്ത് ഇതുപോലെ തന്നെ ഇരിക്കുന്ന വേറെണ്ണം കൂടെ ഉണ്ട്. കണ്ണ് കണ്ടില്ലേ, വേറെ വ്യത്യസ്തമാണ്. അല്ല അവനൊന്ന്. പിന്നെ അടുത്ത വേറെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കളർ ഇത് നല്ലൊരു കളറാണ്. ഇതല്ലേ, ഇത് നല്ല രസമുണ്ട് ഇതിനെ കാണും. ഇതുണ്ട്, ഇതിൻ്റെ കളറുണ്ട്. ഇതിൻ്റെ ഇവിടെ ഒരു മഞ്ഞ ഒരു പച്ച, അല്ല പച്ചയല്ല നീലതേ ബീക്കണം കാര്യങ്ങളുണ്ട്. നല്ല രസമുണ്ട്, നല്ല കളറാണ്. ഇത് കണ്ടേ, നല്ല ക്യൂട്ടാണ്, നല്ല ക്യൂട്ട് കണ്ടല്ലേ ഇവൻ. ഇനിയിപ്പോൾ ഇവനെ നമുക്കകത്ത് വെക്കാം. ഇത് നല്ലൊരു കളറാണ്. ഇതുണ്ട്, നല്ല രസമുണ്ട് ഇതിനെ കാണാൻ. ഇതുണ്ട്, ഇത് നല്ലൊരു കളറാണ്. ഇവ നല്ല ക്യൂട്ടാണ്. കണ്ടില്ലേ, ക്യൂട്ട്. ഹലോ. ഇവനെയൊക്കെ ഞാൻ ചെറുതായിട്ടൊന്ന് ഇണക്കിയതാണ്. കണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. ഇതിൽ അവനെ അകത്ത് വെച്ചേക്കാം. ഇവനെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടാണ്. എൻ്റെ ഈ കളർ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടാണ്. നല്ല രസമുണ്ട് കാണാനായിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ചു വെച്ചേക്കാം. ഏകദേശം എല്ലാം പറക്കാറായി. ഇനി വേറെ കുറേ അപ്ഡേഷൻ ഉണ്ട്. അവിടെ ഇവിടെ എല്ലാം മുട്ടയിട്ടിരിപ്പുണ്ട്. ഇത് വിരിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ പൂർണ്ണമായിട്ട് ഞാൻ കാണിക്കുന്നതാണ്. കണ്ടില്ലേ, അവനെ നമുക്ക് മുകളിലോട്ട് എടുത്ത് വെക്കാം. കണ്ടില്ലേ, എല്ലാവരും സേഫായിട്ട് നമ്മളാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കോയിൽ, അതായത് നമ്മുടെ കിങ് കോയിൽ അവിടെ അടയിരിപ്പുണ്ട്. അത് ഏകദേശം 7 മുട്ടയുണ്ട്. അതിൻ്റെ അപ്ഡേറ്റ് ചെയ്യാൻ ഇച്ചിരി കഴിഞ്ഞ് വിരിഞ്ഞ് കഴിഞ്ഞ് കുഞ്ഞുങ്ങളെല്ലാം കൂടെ ഒന്ന് കാണിക്കാം. കണ്ടില്ലേ, അത് ഭാര്യയും ഭർത്താവാണ്. ഇതും കണ്ടില്ല, മൂലയ്ക്ക് അവരവിടെ ഇരിപ്പുണ്ട്. ഇത് ഒരു പെണ്ണാണ്, അവിടെ അടയിരിക്കുകയാണ്. അവിടെ 7, 1, 2, 3, 4, 5, 6 മുട്ട അവിടെയുണ്ട്. പുള്ളിയുടെ ഭാര്യയും ഭർത്താവിൻ്റെ ഇവർ തമ്മിൽ. കണ്ടില്ലേ, ഇനി ഇവരെ വിരിഞ്ഞ് കഴിഞ്ഞ് കുഞ്ഞുങ്ങളെല്ലാം ഞാൻ കാണിക്കാം. അതുകൊണ്ട് കയറി അടയിരിക്കുന്നുണ്ടോ. നമ്മുടെ ലവ് ബേഡ്സിനൊക്കെ നമ്മൾ കണ്ടു. അങ്ങനെ 2 ദിവസം കഴിഞ്ഞ് വന്ന് നോക്കിയപ്പോഴത്തേക്ക് നമ്മുടെ ഭാര്യയും ഭർത്താവും നേണ്ടിരിക്കുന്നുണ്ടല്ലേ. അവരുടെ കുഞ്ഞുങ്ങളുണ്ടായിട്ടുണ്ട്. കുഞ്ഞുങ്ങളെ കാണിക്കാം. ഇതാണ് നമ്മുടെ കിങ് കോയിൽ, കുഞ്ഞ് ജാപ്പനീസ് കിങ് കോയിലാണ്. പിന്നെ വലിയ വലിപ്പമോ കാര്യങ്ങളൊന്നുമില്ല. എന്നാൽ ഇവിടെ ഉണ്ടെന്ന് തന്നെ അറിയില്ല. ഇത് ഈ കൂടെല്ലാം വൃത്തിയാക്കുക, അതാണ് അവൻ്റെ ജോലി. കണ്ടില്ലേ, ഇതാണ് അതിൻ്റെ അടി കുഞ്ഞുങ്ങൾ ഇരിക്കുന്നുണ്ട്. അവനെ ഡിസ്റ്റർബ് ചെയ്യേണ്ട. തള്ളയ്ക്ക് ഭയങ്കര പ്രൊട്ടക്റ്റീവ് കേട്ടോ. നമ്മൾ ഉദ്ദേശിക്കണമെന്നൊന്നുമില്ല. അതിൻ്റെ അടി കണ്ട പലതിനും പല കളറാണ്. അതെനിക്കറിയാൻ എന്താണെന്നുള്ള കാര്യം. ഇതല്ലേ, 2 എണ്ണത്തിൽ 3 എണ്ണം അതിൻ്റെ കളർ തന്നെ, ബാക്കി 3 എണ്ണം മഞ്ഞ കളർ. അതെന്താണ്, ഇനി ആണും പെണ്ണും ആണോ എന്ന് എനിക്കറിയാൻ പറ്റും കേട്ടോ. അങ്ങനെ വല്ല ആണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇത് കണ്ടോ, രസമുണ്ട്. ഏതായാലും നമ്മൾ ഈ വെച്ച സാധനങ്ങളെല്ലാം തന്നെ ഉണ്ടായി മുട്ടയൊക്കെ വന്ന് വിരിഞ്ഞതാണ് കേട്ടോ. ആ മൂലിക ഞാൻ കാണിച്ചാൽ അതാണ് ഇരിക്കുന്നതൊക്കെ. കണ്ടില്ലേ,
കാരണം ഭാര്യയും ഭർത്താവാണ്, എൻ്റെ കുഞ്ഞുങ്ങളുമുണ്ട്. എനിക്കൊന്ന് എല്ലാ മുട്ടയും വിരിഞ്ഞെന്നാണ് എനിക്ക് തോന്നുന്നത്. എത്ര കുഞ്ഞുങ്ങളുണ്ടേ നോക്കാം, ഒന്നുകൂടെ നോക്കാം എത്ര കുഞ്ഞുങ്ങളുണ്ടെന്ന് നോക്കട്ടെ. നമുക്ക് എത്ര കുഞ്ഞുങ്ങളുണ്ടെന്ന് ഒന്ന് എണ്ണി നോക്കാവേ. മാറിക്കേ അമ്മ ഒന്ന് മാറിക്കേടി, 1 മിനിറ്റ് ഒന്ന് മാറിക്കേ നോക്കട്ടെ. അമ്മക്കുട്ടി ഒന്ന് മാറിക്കേ. 1 2 3 4 5 6 കുഞ്ഞ് 1 2 3 4 5 6 കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. 1 2 3 4 6 കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. 6 കുഞ്ഞുങ്ങളുണ്ടല്ലേ. ഇനിയിപ്പോൾ അതിൻ്റെ അടിയിലോട്ട് ഈ തണുപ്പുള്ള സമയമാണ് അതിൻ്റെ അടിയിലോട്ട് ഇങ്ങനെ ചിറക് വിരിച്ച് അടി കയറ്റുക. ഭാര്യയും ഭർത്താവ് ഭയങ്കര കേട്ടോ. അത് നമ്മളെ മനുഷ്യരെ പോലെ തന്നെ രണ്ടും ഒന്നിച്ചിരുന്ന് അതിൻ്റെ അടി രണ്ടും കയറ്റി വയ്ക്കും. ഞാനതൊക്കെ സത്യം പറഞ്ഞാൽ നമ്മൾ ഇതിനെയൊക്കെ കൂടുതൽ ഒബ്സർവേഷൻ ചെയ്യുന്നത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാവും ഇതെല്ലാം ഭയങ്കരമായിട്ട് എൻ്റെ കുഞ്ഞുങ്ങളെ കെയർ ചെയ്യുന്നുള്ളത്. സത്യം പറയാൻ മനുഷ്യനെക്കാട്ടും കൂടുതൽ കെയർ ചെയ്യും കേട്ടോ. അതൊരു സത്യമുള്ള കാര്യമാണ് ഈ മൃഗങ്ങൾ. അല്ല ഇനിയിപ്പോൾ അപ്പുറത്ത് ഒരുത്തിന് ഇരിപ്പുണ്ട് ആയിട്ടില്ല, അതിനെ കൂടെ നമുക്ക് ഏതായാലും നോക്കിയേക്കാം. എല്ലാ കുഞ്ഞുങ്ങളും അതിൻ്റെ അടിയിൽ കയറി കണ്ടോ. ആണോ അതെ, ഇവിടെ ഇരുന്നായിരുന്നു ഇത് അടയിരുന്നത്. എല്ലാം മുട്ട എല്ലാം പിരിഞ്ഞുണ്ടല്ലേ. അതിൻ്റെ മുട്ടയുടെ ഇതെല്ലാം കാണും. അപ്പോൾ എനിക്കൊന്ന് എല്ലാ മുട്ട ഞാൻ നോക്കില്ല, എനിക്കൊന്ന് 7 6 ഉണ്ടായിരുന്നെന്ന് എനിക്ക് തോന്നുന്നു. എല്ലാം പിരിഞ്ഞത് ഇവിടെ അന്ന് ഇങ്ങനെ അടയിരുന്നത്. ഈ മഴയത്ത് ഞാൻ പിന്നെ അതിൻ്റെ അടിയിൽ ചെറിയൊരു ഒരു ഷീൽഡ് പോകണൊക്കെ സാധനം ഇങ്ങനെ വെച്ച് ഇതിങ്ങനെ വെച്ച് കൊടുത്തേക്കായിരുന്നല്ലേ. ഇത് ഏതായാലും കണ്ടില്ലേ, അങ്ങനെ അത് വിരിഞ്ഞ സംഭവം. നമ്മുടെ മറ്റേ കോയിൽ ഭാര്യയും ഭർത്താവും തന്നെ ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചത് അത് തേണ്ടിരിക്കുന്നു. പുള്ളിക്കാരി ഇവിടെ ഇരിപ്പുണ്ട്. പുള്ളിക്കാരിക്ക് കുഞ്ഞുങ്ങളൊന്നും ആയില്ല, ഈ ദിവസങ്ങളിൽ തന്നെ ആകുമെന്ന് തോന്നുന്നു. കാരണം ചുമ്മാ ഒന്ന് വേണമെങ്കിൽ നോക്കാം. ഹലോ ആയോ? ആയില്ല. അതിനകത്ത് എത്ര മുട്ടയുണ്ട്? 1 2 1 2 3 4 5 6 8 മുട്ടയുണ്ട് കേട്ടോ. അല്ല 7 മുട്ട. 7 മുട്ട ഇതിനകത്തുണ്ടോ. അതും 7 കുഞ്ഞുങ്ങൾ വിരിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ടല്ലേ. നല്ല രീതിയിൽ കണ്ടല്ലേ. പിന്നെ നമ്മുടെ ഈയിടെ ഉണ്ടായ 2 കുഞ്ഞുങ്ങളാണ് ഇത്. കഴിഞ്ഞ ദിവസം നമ്മളെടുത്ത 2 കുഞ്ഞുങ്ങൾ കണ്ടിരിക്കുന്നുണ്ട്. ഈ കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവനെ. അതും നല്ല കുഴപ്പമില്ലാത്ത കളറാണ്. പക്ഷേ ഇതാണ് ഇച്ചിരി എനിക്ക് ഇഷ്ടപ്പെട്ട കളർ. നല്ല രസമുണ്ട് കാണാൻ. ഇച്ചിരി കഴിഞ്ഞെങ്കിലേ മനസ്സിലാവുള്ളൂ ഇത് ആണാണോ പെണ്ണാണെന്നുള്ളത്. അതിൻ്റെ ചുണ്ടേ നോക്കിയാണ് നമ്മൾ മനസ്സിലാക്കുന്നതല്ലേ. ഇത് നല്ല രസമുണ്ട് ഇതിനെ കാണാൻ. ഹലോ പോയോ? ഹലോ നല്ല ഓറഞ്ച് ചെടിയായിരുന്നു. അതിനിപ്പം വെളിയിൽ കൊല്ലം കുഴിച്ച് വെക്കുക എന്തെങ്കിലും ചെയ്യണം. ഇത് കണ്ടില്ലേ, ഇവൻ ഇത് മുഴുവൻ തിന്ന് തീർത്തു. അത് ഇലകൾ കണ്ടില്ലേ എല്ലാം തീർത്തു. കഴിഞ്ഞ ആഴ്ച നമ്മുടെ പക്ഷിക്കൂട്ടിൽ സംഭവിച്ചത് എന്തൊക്കെയാണെന്ന് കണ്ടല്ലോ. കാരണം നമ്മുടെ കുറേ കുഞ്ഞുങ്ങളുണ്ടായി. അതിനെ സത്യം പറഞ്ഞാൽ ഞാൻ കൊടുത്തു. കാരണം ഈ മുമ്പേ പറഞ്ഞ നമുക്ക് ലവ് ബേഡ്സ് ഒക്കെ നല്ല ഒച്ചയും 5 8 ഉണ്ടായപ്പോൾ ഭയങ്കര ചിലപ്പം രാവിലെ ഇവിടെ ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്ന ആൾക്കാരൊക്കെ അവിടെ കാണും. ചിലപ്പോൾ അവർക്കൊക്കെ ഒരു ബുദ്ധിമുട്ട് ആരും ഒന്നും പറഞ്ഞില്ല. പക്ഷേ നമുക്ക് തന്നെ അറിയാമല്ലോ, അതിനാൽ അത്രയും കിളികളെ വളർത്താനുള്ള ഒരു ശേഷി നമുക്കില്ല. അതുകൊണ്ട് അല്ലല്ല. പക്ഷേ അതിൻ്റെ പ്രശ്നം എന്താ പറയുക, നമ്മുടെ ഈ കാക്കരയ്ക്ക് അവർ ഭയങ്കര ഡീസൻ്റാണ്. നമ്മുടെ മിക്കി മാഗി നമ്മുടെ ആദ്യത്തെ പേര്. കാരണം അവർ വലിയതായിട്ട് ഈ ഇലകൾ തിന്നുമോ അല്ലെങ്കിൽ ഒന്നുമില്ല. പിന്നെ ഈ ബഡ്ജിയുടെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ മുട്ടയിടും. നമ്മുടെ ഒരു കൊക്കറ്റയിലുണ്ടായിരുന്നു നേരത്തെ, അതിനെ ഞാൻ കൊടുത്തു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതും മുട്ടയിട്ടിരിക്കും. ഈ ബഡ്ജുകൾ ശല്യപ്പെടുത്തും. അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ കൊത്തിലും ചീണ്ടിലും ഒരു ചെറിയ കുശുമ്പും കുന്നായ്മയൊക്കെ ഉണ്ടായി. അതുകൊണ്ടാണ് ഞാൻ കൊക്കറ്റയിലിനെ കൊടുത്തത്. കാരണം ഇത് നമ്മുടെ ഫേവറേറ്റാണ്. അവൻ കയ്യെ വന്നിരിക്കുകയൊക്കെ ചെയ്യും നമ്മുടെ മിക്കി മാഗി. അതിപ്പം മിക്കിക്കും മാഗിക്കും ഒരു കൂട്ടാണ് നമ്മൾ ഇന്ന് മേടിക്കാൻ പോകുന്നത്. ഏതായാലും നമുക്ക് തിരിച്ചു വരുമ്പോഴത്തേക്ക് ഏത് പക്ഷിയാണ് എത്ര രൂപ എന്നൊക്കെ കാണാം. അതിനു മുമ്പേ നമ്മുടെ ഇതിനെ കണ്ടില്ലായിരുന്നോ. ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് ഞാൻ വിറ്റ് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞാണ്. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ ആഴ്ച നമ്മുടെ കുഞ്ഞായിട്ട് നമ്മുടെ കിങ് കോയിലിനെ കണ്ടായിരുന്നു. അതിൻ്റെ അവസ്ഥ ഞാനിപ്പോൾ ഏതായാലും കാണിക്കാം. അത് കഴിഞ്ഞ ഉടനെ നമുക്ക് നേരെ പക്ഷി മേടിക്കാൻ പോകാം. നമ്മുടെ ഈ കിങ് കോയിൽ ഈ പരുവായിട്ടുണ്ടല്ലേ, ഈ പരുവായിട്ടുണ്ട്. ഇത് തള്ളയും ഫാദറും മദറുമാണ്. അവിടെ ആ വെള്ള അതിരിക്കുന്ന ആണാന്ന് തോന്നുന്നു. അത് മറ്റതെല്ലാം വലുപ്പമായി പെട്ടെന്ന് വളർന്നു. ഒരാഴ്ച കൊണ്ട് എത്രയും വളർന്നു കേട്ടോ സംഭവം. കണ്ടേ മരുന്ന് ഇവിടെ നിൽപ്പുണ്ട്. എന്താ ഇതാണ് കുഞ്ഞുങ്ങളുടെ അവസ്ഥ. ഇപ്പോൾ ഇതാണ് അല്ലേ, ഇതാണ് കുഞ്ഞുങ്ങൾ. ഇത് 3 കുഞ്ഞുങ്ങളാണ്. 5 എണ്ണം ഉണ്ട്. ഒരെണ്ണം എന്നിങ്ങനെയോ ചത്തുപോയി ഉണ്ടല്ലേ ഇവൻ. എന്താ നിനക്ക് ഒരു കൂട്ടിനെ ഇന്ന് ഞാൻ കൊണ്ട് തരും കേട്ടോ, ഒരു ചെറിയ കമ്പനി. ഓക്കെ, അപ്പോൾ അതേ നമ്മുടെ മിക്കിയോട് ടാറ്റ പറഞ്ഞ് നമ്മൾ പുതിയ പക്ഷിയെ മേടിക്കാനായിട്ട് യാത്രയാകുന്നു. അപ്പോൾ പക്ഷിയെ മേടിക്കാൻ പോകുന്നതിനെ അതിനു മുമ്പേ ഒരു പടിക്ക് 2 പക്ഷി എന്ന് പറഞ്ഞ നമ്മൾ ഇച്ചിരി ചെടിയൊക്കെ ഞങ്ങൾക്ക് ചെടി നിങ്ങൾക്ക് ചെടി. അപ്പം നമുക്ക് കുറേ ചെടിയും കാര്യങ്ങളൊക്കെ ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്, വെജിറ്റബിൾസ് എല്ലാം. അപ്പം നമ്മുടെ ഗാർഡൻ അപ്ഡേഷൻ വരുന്നുണ്ടല്ലേ, വെള്ളച്ചാട്ടങ്ങളൊക്കെ വരുന്നുണ്ട്. അതെല്ലാം വെള്ളച്ചാട്ടം കണ്ടല്ലോ, ചെറിയൊരെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ പിന്നീട് നമുക്ക് കാണിക്കാം. ഇതൊക്കെ ഏതായാലും കുഴിച്ചൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് ഒരു ഗാർഡൻ ടൂറിൻ്റെ വീഡിയോ ഉണ്ട്. അപ്പോൾ അത് നമുക്ക് കാണിക്കാം. അതല്ലേ നല്ലത്. എന്നാൽ പക്ഷി മേടിക്കാൻ പോയാലോ? ഓക്കെ എന്നാൽ ശരി. അപ്പോൾ ഇതാണ് ഇവിടുത്തെ നേഴ്സറി കണ്ടല്ലോ. കുറേ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. നല്ല വെതർ തുടങ്ങിയ പിന്നെ ആൾക്കാർ ഗാർഡനിങ്ങും കാര്യങ്ങളൊക്കെ എടുക്കുന്നതാണ് അല്ലേ. ഇതാണ് നേഴ്സറി ഉണ്ടോ. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ നമ്മുടെ പക്ഷിയെ മേടിക്കാൻ പോകുന്ന വഴിയാണ്. അതിന് മുമ്പ് ഈ പറഞ്ഞ കണക്ക് ഒരു വഴിക്ക് 2 പക്ഷി എന്ന് പറഞ്ഞ കണക്ക് നമ്മൾ കുറേ ചെടികളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഗാർഡൻ അപ്ഡേറ്റ്സ് കുറേ വരുന്നുണ്ട്. ഗാർഡനിൽ കുറേ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. പഴയ ഗാർഡനും പുതിയ ഗാർഡനും നമ്മൾ വ്യത്യാസങ്ങളൊക്കെ വരുന്നുണ്ട് അല്ലേ. അപ്പോൾ ഈ പച്ചക്കറിയെല്ലാം ചെന്ന് കുഴിച്ച് വെച്ചിട്ട് നമുക്ക് അതിൻ്റെ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ കാണിക്കാൻ ഗാർഡൻ അപ്ഡേഷൻ. ഇപ്പോൾ ഏതായാലും നമ്മൾ അടുത്തു പക്ഷിയെ മേടിക്കുന്ന സ്ഥലം ഏകദേശം ഇവിടുന്ന് ഇനി ഒരു
10-25 കിലോമീറ്റർ നമ്മുടെ തൊട്ടടുത്താണ്. ട്യൂരാടി എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മൾ എപ്പോഴും നമ്മുടെ വീടേക്കടെ പപ്പായ ഞാനൊക്കെ നമ്മൾ മെൽബണൊക്കെ പോകുമ്പോൾ ചായ കുടിക്കാൻ നിർത്തുന്ന സ്ഥലമാണ് ട്യൂരാടി. ആ ചെറിയ സിറ്റിയാണ്. നമ്മളവിടെ 60 കിലോമീറ്ററേ ഉള്ളൂ. റീജിയൽ വിക്ടോറിയയുടെ അകത്ത് തന്നെയുള്ളതാണ്. നമുക്ക് ട്രാവൽ ചെയ്യുന്നതൊന്നും കുഴപ്പമില്ല. അപ്പോൾ ഏതായാലും നമ്മൾ നേരെ ട്യൂരാടി. Oh yeah, there you go. Too hot. Oh yeah, we go on. Hot. Oh. Big boy. Noisy boy. അങ്ങനെ ഒരെണ്ണത്തിനെ നമ്മൾ പിടിച്ചിട്ടുണ്ട്. ഇനി അടുത്തതിനെ പിടിക്കാൻ പോകണം. അത് പെണ്ണാന്ന് തോന്നുന്നു. ഈസ്റ്റേ ലിറ്റിൽ ഗേൾ. ഐ തിങ്ക് ഷീസ് എ ഗേൾ ഇനി. That one. Oh yeah. Yep. Up. Top up. Easier if you throw it up here. കുറേ പക്ഷികളുണ്ട് ഇവിടെ കണ്ടില്ലേ. കുറേ ബേഡ്സ് ഉണ്ട്. ഉണ്ടോ? Which one? Can we get one more or something? നിനക്ക് വേറെ വേണോ? ഇതുപോരെ ഒരെണ്ണം പോരെ? ഒരു ഇതിനെ പേരിനെ പോരെ? It's not worth driving here for 1 hour. അതെ മക്ക ഉണ്ടല്ലേ ഒരു ഇന്ത്യൻ റിഗ്നെക്ക്. ദാറ്റ്സ് ഇന്ത്യൻ റിഗ്നെക്ക് അല്ലേ? വി കാൻ കീപ് ദാറ്റ് വൺ ആസ് എ പെറ്റ് ഇൻ ഇന്ത്യ. അതിനെ നമുക്കവിടെ പെറ്റായിട്ട് വെക്കാൻ പറ്റില്ല. നമ്മുടെ ഇന്ത്യൻ സാധനമാണ് കണ്ടില്ലേ. മറ്റത് മക്ക കണ്ടല്ലേ. കുറേ പക്ഷികളുണ്ട്. പിന്നെ അതിനെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആ സാധനം അതിൻ്റെ വാട്ട്സ് ദ നെയിം ഓഫ് ദാറ്റ് വൺ? റെഡ് ക്യാപ്പ് ഉണ്ടോ? അത് അടിപൊളിയാണ്. നല്ല കളറിങ് ആണ് കണ്ടില്ലേ. അത് പറഞ്ഞേ ഉള്ളൂ. പുള്ളി പറഞ്ഞ റെയറാണ്. അതിന് ലൈസൻസ് ഒക്കെ വേണം. ഇവിടെ റീഡ് ചെയ്യാനുള്ള സംഭവങ്ങളെല്ലാം ഉണ്ട്. ഓക്കെ, താങ്ക് യു. നല്ല രസമുണ്ട്. What are you doing? He Hello. talk? She does. That's her. Oh, okay. She talks. Yeah. Oh, yeah. Okay. Hello. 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 ചോദിച്ചാ അതിനെ വേണോടാ? അതിനെ വേണോ? Hello. റെയിൻബോ ഉണ്ടല്ലേ? ഓക്കെ ഓക്കെ. One down back there. യാ. അപ്പോൾ ഞങ്ങൾ പക്ഷിയെ വാങ്ങിച്ച് പുറകെ വെച്ചിട്ടുണ്ട്. കാരണം അവിടുന്ന് നമുക്ക് പിന്നെ ഒരു ഫാമാണ്. ഇതാണ് ഞാൻ പറയുന്നത്, ഫാമിന്റെ വീട്. ഫാമിലെ ഒരു വീടല്ലേ? ഭയങ്കര ആഗ്രഹം എനിക്ക്. കഴുതയൊക്കെ നിൽക്കുന്നത് ഞാൻ കാണിക്കും. ഒരു വീട് അവരുടെ കഴുതയൊക്കെ നിൽക്കുന്നില്ല. ഇത് അവരുടെ വീടാണ്. ഈ ഏക്കറേജ് കണക്ക്. അവിടെ എല്ലാം നല്ല രസമുണ്ട്. കഴുത അവിടെ ഇഷ്ടംപോലെ ഉണ്ട്. ഇതൊരു ഫാമാണ്. ഇത് നമുക്ക് നോക്കുമ്പോഴേക്ക് അറിയാം, കാണുമ്പോൾ അറിയാം ഇതുണ്ട്. അവരുടെ വീട്ടിലേക്കുള്ള വഴിയും കാര്യങ്ങളെല്ലാമാണ്. അടിപൊളിയാ അല്ലേ? ഇഷ്ടപ്പെട്ടോ ഫാം? അടിപൊളിയല്ലേ? അതെ, ഞങ്ങള് നമ്മുടെ കാക്കരക്കി പക്ഷിനെ മേടിച്ചാൽ വന്നേക്കാം. നമ്മുടെ പുറകെ ഇരിക്കുന്ന മഞ്ഞുണ്ട്. ഇതാണ് മാഗി, അത് മിക്കി. അപ്പോൾ അതെ, നമുക്ക് പുതിയ പേര്. പിള്ളേരൊക്കെ എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഞങ്ങൾ മേടിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ഇത് പച്ചയാണ്. പച്ച അവർ കൂട്ടായിട്ട് ഈ പറഞ്ഞ നമുക്ക് ബഡ്ജീസൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ച ഞാൻ പറഞ്ഞ് കാണിച്ചല്ലോ. അപ്പോൾ അവനെ ഞാൻ കൊടുത്തു. അപ്പോൾ ഇനി അടുത്ത മുട്ട ഇട്ടിട്ടുണ്ട്. അതിൻ്റെ വിശേഷങ്ങൾ ഞാൻ ഇത് തുറന്നു വിട്ട് കഴിഞ്ഞാൽ ഉടനെ കാണിക്കാം. അപ്പോൾ ഏതായാലും നമുക്ക് ഇവനെ റിലീസ് ചെയ്യാം. അത് കഴിഞ്ഞ് മുമ്പേ പിള്ളേരോട് നോക്കി എൻ്റെ പേര് എന്താണ് എന്ന് ചോദിച്ചു നോക്കാം. അപ്പോൾ എന്നാ ഇതിനകത്ത് പേരെന്നാ ഇടേണ്ടത്? Billy and Bella. ബില്ലി? And Bella. അയ്യോ, ബെല്ല എന്ന് ഒരാളുടെ പേരുണ്ട്. അനു ബെല്ല എന്നൊരാളുടെ പേരില്ലേ? അതുകൊണ്ട് പ്രശ്നമാകുമല്ലേ? കുഴപ്പമില്ലേ? നമ്മുടെ അനു അവിടെ ഇരിപ്പുണ്ട് ഇതിനെ കാണാൻ വേണ്ടി. അകത്ത് കയറുന്നില്ലെന്നാ പറഞ്ഞേ. അപ്പോൾ എന്നാ പേരിടേണ്ട? എന്നാ പറഞ്ഞേ? ബില്ലി ആൻഡ് ബെല്ലയോ? ബെല്ല പെണ്ണ്, ബില്ലി ആണല്ലേ? വേണ്ട വേണ്ട വേണ്ട, അതാളുണ്ട്. ഒരു കാര്യം ചെയ്യും, അങ്ങനെയാണ് ഇന്നെ തുറന്ന് ജിഷ പിള്ളേരെല്ലാം കൂടി തുറന്നു വിട്ടോ. തുറന്നേ പതുക്കെ തുറക്കേ, നിങ്ങളെല്ലാവരും തുറന്നേ, പതുക്കെ തുറക്കണേ. അതിൻ്റെ കളറിങ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിള്ളേരാണ്. കഴിഞ്ഞ പ്രാവശ്യം പപ്പായ അമ്മയാണ് തുറന്നു വിട്ടത്. ഈ പ്രാവശ്യം പിള്ളേർ തന്നെയാണ് തുറക്കുന്നത്. ഭയങ്കര ഒരു എക്സൈറ്റഡ് ആണ് സംഭവം. ഏതായാലും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട കളറാണ്. പതുക്കെ തുറന്നേ, പതുക്കെ തുറന്നു വിട്ടേ. വേണ്ടതാണ്. അവനിരിക്കുന്നു. അവൻ്റെ കളർ ഉണ്ട്. കളർ കണ്ടോ? കളർ ദിസ് ഈസ് കളർ കണ്ടോ? അതേ കളറ്. അവൻ പതുക്കെ ഇറങ്ങും കണ്ടോ? അവൻ്റെ കളറിങ് ആണ് എനിക്ക് ഇഷ്ടപ്പെടാൻ. വെളിയിറങ്ങട്ടെ, വെളിയിറങ്ങിക്കോ, വെളിയിറങ്ങി കണ്ടോ? നല്ല കളറാണ് കേട്ടോ. അപ്പോൾ അതെ നമ്മുടെ പുതിയ ആൾക്കാർ. ഇത് പെണ്ണാണ് കേട്ടോ. ഇത് പെണ്ണ്. ഈ പെണ്ണിന് എന്നാ പേരെന്നാ? ചെറിയൊരു പ്രശ്നങ്ങൾ ഇപ്പോൾ ഉണ്ടാക്കുന്നുണ്ട്. കുഴപ്പമൊന്നുമില്ല.
കണ്ടോ അതായിട്ടിരിക്കുന്നത് ബില്ലിയും ബെല്ലായും. അതെ, ബില്ലിയും ബെല്ലായും ചെറിയൊരു കൊത്തുപിടുത്തം ഇപ്പോഴുണ്ട്. അത് 2 ദിവസം കഴിഞ്ഞ് മാറിക്കോളും. പെട്ടെന്ന് അവരുടെ സാമ്രാജ്യത്തിലേക്ക് വന്നതാണ്. അതുകൊണ്ട് അവർക്കൊരു ചെറിയ പേടിയുണ്ട്. മാറിക്കേ വേണ്ട, മിക്കിയും മാഗിയും അടിയും പിടിയൊന്നും വേണ്ട. ഇവിടെ സമാധാന ജീവിതമാണ് കേട്ടോ. കൊള്ളാം, നല്ല കിടുക്കാച്ചി 2 കാഴ്ചകളുണ്ടാ. ഇത് പെണ്ണാണ്, ഇത് പെണ്ണ് കേട്ടോ. 2 പേരും എനിക്ക് ഇഷ്ടപ്പെട്ട കളറാണ് കേട്ടോ. കളറാണ് അടിപൊളി. അപ്പോൾ നമ്മുടെ പക്ഷിയെ തുറന്നു വിട്ടു. ആദ്യം ഇവർ നമ്മളൊരു ചെറിയ അവരുടെ സാമ്രാജ്യത്തിലോട്ട് വന്നതിൻ്റെ ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പം ബില്ലിയും ബെല്ലായും മറ്റതും വിക്കിയും മാറി. ഇത് കാക്കരക്കിനെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഇൻ്റലിജൻ്റ് ആണ്. എനിക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ പറ്റുന്നത്. പക്ഷേ നമ്മുടെ കയ്യിൽ ഇപ്പം മറ്റേ മഞ്ഞ വരും. പതുക്കെ മറ്റവനെ വളർത്തി നമ്മുടെ കയ്യിലോട്ട് കൊണ്ടുവരണം, ഉള്ളം കയ്യിൽ കൊണ്ടുവരണം. അപ്പം നമുക്ക് പക്ഷികൾ വിറ്റ്, ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ ലവ് ബേഡ്സ്, അതായത് നമ്മുടെ ബഡ്ജീസ് ഉണ്ടായിരുന്നു, അതിനെ വിറ്റ് കഴിഞ്ഞപ്പോൾ കുറേ വേറെ സംഭവം ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ കാണിക്കുന്നുണ്ടോ. അടുത്ത സെറ്റിന് വേണ്ടിയുള്ള മുട്ട 1, 2, 4 ഇട്ടിട്ടുണ്ട്. 5, 6 6 എണ്ണം കുറഞ്ഞു ഇടും. ഇട്ട് കഴിയുമ്പം കുഞ്ഞുങ്ങളുണ്ടാകും. പിന്നെ അതിനെ കൊടുക്കണം. പക്ഷേ എനിക്ക് ഇവരെ ഞാൻ കൊടുക്കുക. ഈ 4 പേരെ കണ്ടില്ലേ, മഞ്ഞ് പച്ച അടിപൊളി കളറാണ് കണ്ടില്ലേ. ഇപ്പോൾ ചെറിയ സൗഹൃദങ്ങളൊക്കെ ആയി വരുന്നുണ്ട്. കുഴപ്പമൊന്നുമില്ല കണ്ടില്ലേ. ഇപ്പം പതുക്കെ അമ്മമാരവിടെ ഇരിക്കുന്നുണ്ട്. അവൻ നമ്മളോട് ഇണങ്ങിയതാണ്. നമ്മുടെ മിക്കിയാണ് അവൻ. അത് ബെല്ലയോ ബില്ലി, അത് ബില്ലിയും ബെല്ലായി അല്ലേ. അതുണ്ട്, അവൻ വലിയ കുഴപ്പമില്ല, അവിടെ ഇരിപ്പുണ്ട്. കണ്ടോ, നല്ല കളറിങ്. I don't like the girl color. Can you get the blue one next? Yeah. പിള്ളേർക്കെല്ലാം ഇഷ്ടപ്പെട്ടോ? ഹാപ്പി ആണോ മണി? അപ്പോൾ അതെ, നമ്മൾ പിള്ളേരെല്ലാം വളരെ ഹാപ്പിയാണോ? ഹാപ്പിയല്ല. അതിനടാ ഇഷ്ടപ്പെട്ടില്ലേ? അവന്റെ പേരെന്നാന്ന് പറഞ്ഞേ? പേര് പറഞ്ഞില്ല, അവൻ പറഞ്ഞില്ല. ജോക്കുട്ട എന്നാ പേരിട്ടെ? അവൻ മറന്നുപോയി. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ നമ്മുടെ പക്ഷി കൂടിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളെല്ലാമായിരുന്നു. ഈ പറഞ്ഞ കണക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വിശ്വസിക്കുന്നു. ഇനിയും കൂടുതൽ അപ്ഡേഷൻസ് ഒക്കെ വരുന്നുണ്ട്. അപ്പം ഇതൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വീഡിയോ ആണ്. ഈ പക്ഷികളിലെയും കാര്യങ്ങളും പിള്ളേർക്കും ഒക്കെ ഭയങ്കര ഇഷ്ടപ്പെടുന്ന വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും നന്ദി. നമസ്കാരം പറയണം. നമസ്കാരം.